ഒട്ടും ഇൻട്രസ്റ്റിംഗ് അല്ലാത്തൊരു ടോപ്പിക്കിനെ പറ്റി ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, സീറ്റ് ബെൽറ്റിന്റെ ഉപയോഗത്തെ പറ്റിയാണ്. നമ്മുടെ ആൾക്കാർക്ക് സീറ്റ് ബെൽറ്റ് എന്ന് പറഞ്ഞാൽ പണ്ടേ അലർജിയാണ്. ഒട്ടും കംഫർട്ടബിൾ അല്ല. ഈ എയർ ബാഗ് ഉള്ളപ്പോൾ പിന്നെ എന്തിനാണ് സീറ്റ് ബെൽറ്റ്? ഇടാൻ പറ്റില്ലാത്തവരും ഓരോരോ കാരണങ്ങൾ ഉണ്ടാകും. വെറും 30 km/h സ്പീഡിൽ പോലും സഞ്ചരിക്കുന്ന ഒരു വാഹനം അപകടത്തിൽപ്പെട്ടാൽ അതിലെ യാത്രക്കാർക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കുന്നവരായി മാറും. 2 രീതിയിലുള്ള ഡാമേജസ് ആണ് സംഭവിക്കുന്നത്. ഒന്ന്, നമ്മളുടെ ശരീരത്തിൽ സംഭവിക്കുന്ന ഒടിവുകൾ, ചതവുകൾ, അങ്ങനെയുള്ളത്. രണ്ടാമത്തേതാണ് പ്രധാനമായിട്ടുള്ളത്. അത് നമ്മളുടെ ഇന്റേണൽ ഓർഗൻസിന് സംഭവിക്കുന്ന ക്ഷതമാണ്. നമുക്കറിയാം, നമ്മുടെ ഇന്റേണൽ ഓർഗൻസ് വളരെ നേർത്ത ഫൈബറുകൾ വെച്ചിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഈ ഫൈബറുകൾക്ക് ഇത്ര വലിയൊരു ആഘാതം താങ്ങാനുള്ള ശേഷി ഉണ്ടാവുകയില്ല. അങ്ങനെ ഈ ഇന്റേണൽ ഓർഗൻസ് വന്നിട്ട് ഡാമേജ് ആവുകയും അത് നമ്മുടെ മരണത്തിലേക്ക് വരെ ലീഡ് ചെയ്യാനുള്ള കാരണമാവുകയും ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ഒരു സംശയം തോന്നാം, എയർ ബാഗ് ഉള്ളപ്പോൾ സീറ്റ് ബെൽറ്റിന്റെ ആവശ്യമുണ്ടോ? തീർച്ചയായും ഉണ്ട്. മിക്കവാറും വാഹനങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കുമ്പോൾ മാത്രം എയർ ബാഗ് പ്രവർത്തിക്കുന്ന രീതിയിലാണ്. എന്നാൽ അല്ലാത്ത വാഹനങ്ങളുമുണ്ട്. അങ്ങനെയുള്ള വാഹനങ്ങളിൽ ഇടിയുടെ സമയത്ത് എയർ ബാഗ് പുറത്തു വരികയും അത് എയർ ബാഗിന്റെ ആഘാതവും ഇടിയുടെ ആഘാതവും കൂടി നമ്മളിൽ ഇരട്ടി പ്രഹരം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇനിയുള്ള മറ്റൊരു ചോദ്യം, വണ്ടി ഓടിക്കുന്ന ആൾ മാത്രം സീറ്റ് ബെൽറ്റ് ഇട്ടാൽ മതിയോ എന്നുള്ളതാണ്. പോരാ. ഒരു അപകടമുണ്ടായാൽ വണ്ടി ഓടിക്കുന്ന ആൾക്ക് സംഭവിക്കാവുന്ന എല്ലാ ഡാമേജസും മറ്റു യാത്രക്കാർക്കും സംഭവിക്കാം. അതുകൂടാതെ ഒരു അപകടം സംഭവിച്ചാൽ വണ്ടിയിലുള്ള സീറ്റ് ബെൽറ്റ് ഇടാത്ത യാത്രക്കാർ എടുത്തെറിയപ്പെടുകയും അവർ തമ്മിൽ ഹെഡ് ഓൺ കൊളീഷൻ സംഭവിക്കുകയും ചെയ്യും. ഇതിന് പിൻബോൾ എഫക്റ്റ് എന്നാണ് പറയുന്നത്. സീറ്റ് ബെൽറ്റ് എന്നത് പോലീസുകാരെ പറ്റിക്കാനുള്ള ഒരു കാര്യമായി എടുക്കരുത്. നിങ്ങൾ പറ്റിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. ഇന്ത്യയിൽ തന്നെ അപകടങ്ങളിൽ സീറ്റ് ബെൽറ്റ് ഇല്ലാത്തതുകൊണ്ട് മരിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. സോ സീറ്റ് ബെൽറ്റ് ഇടുന്നത് ഒരു ശീലമാണ്.